കൊച്ചി മെട്രോ വികസനത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക്. തൃപ്പൂണിത്തുറ പേട്ട റീച്ചിന് പുറമെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനെ കൂടി ഉൾപ്പെടുത്തിയുള്ള മെട്രോ ഹബ്ബാണ് പുതിയ പദ്ധതി. കേന്ദ്ര ധനസഹായത്തോടെ ഡിസംബറിൽ നിർമ്മാണം തുടങ്ങാൻ KMRL ധാരണയുണ്ടാക്കി. തൃപ്പൂണിത്തുറ പേട്ടയിൽ അവസാനിക്കുന്ന ഒന്നാം ഘട്ട പദ്ധതിയിലാണ് 3 കിലോമീറ്റർ അധിക പാത കൂടി നിർമ്മിക്കുന്നത്. തൃപ്പൂണിത്തുറ പേട്ടയിൽ നിന്ന് SN ജംഗ്ഷനിലേക്കും പിന്നീട് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്കും നീട്ടുന്നതാണ് പദ്ധതി. ഇതോടെ മാത്രമായിരിക്കും ഒന്നാം ഘട്ടം പൂർത്തിയാവുക. 3 കിലോമീറ്റർ നിർമ്മാണത്തിന് 1,330 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണ ചെലവിന്റെ 15% കേന്ദ്ര സർക്കാർ വഹിക്കുമെന്ന് തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. ബാക്കി വരുന്ന തുകയ്ക്കാണ് വിദേശ വായ്പകളുടെ സാധ്യത തേടുക. വർഷങ്ങളായി പേട്ടയ്ക്കപ്പുറം കേന്ദ്ര സർക്കാർ ഫണ്ടിംഗ് ഇല്ല എന്ന് പറഞ്ഞ നിലപാടിൽ നിന്ന് ഉള്ള വ്യക്തമായിട്ടുള്ളൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കൊച്ചി മെട്രോയെ ലാഭകരമാക്കാൻ ലക്ഷ്യമിട്ടുള്ള മെട്രോ സിറ്റി നിർമ്മാണവും ഉടൻ തുടങ്ങും. ഇതിനായി കാക്കനാട് NGO ക്വാർട്ടേഴ്സിന് സമീപം 17.4 ഏക്കർ ഭൂമി മെട്രോയ്ക്കായി ലഭിച്ചു കഴിഞ്ഞു. പാർപ്പിട സൗകര്യവും വാണിജ്യ സൗകര്യങ്ങളും മറ്റ് ഇതര സൗകര്യങ്ങളും എല്ലാം നൽകിക്കൊണ്ട് ഒരു അന്തർദേശീയ നിലവാരമുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കുവാനാണ് ഈ ഒരു ഭൂമി ഉദ്ദേശിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കലൂർ മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പദ്ധതി അനുമതിക്കായി കേന്ദ്ര സർക്കാരിന്റെ മുന്നിലാണ്. 2,310 കോടി രൂപയുടെ പദ്ധതിക്ക് വേഗത്തിൽ പച്ചക്കൊടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മെട്രോ MD APM മുഹമ്മദ് ഹനീഷ് പറഞ്ഞു. പദ്ധതിക്കായി 1,500 കോടി രൂപയുടെ വായ്പ നൽകാനുള്ള സന്നദ്ധത ഫ്രഞ്ച് വായ്പാ ഏജൻസിയായ AFD അറിയിച്ചിട്ടുണ്ട്. ആലുവയിൽ നിന്ന് അങ്കമാലി വരെയുള്ള മൂന്നാം ഘട്ടത്തിന്റെ സാധ്യത പ്രളയകാലത്തിന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചതായും മെട്രോ അധികൃതർ പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.